യേശു ജീവൻ്റെ ഉറവിടമാകുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവും. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്നൊക്കെ യേശുവിൻ്റെ പ്രഖ്യാപനങ്ങളെ നിങ്ങൾ ഓർക്കുന്നില്ലയോ പ്രിയരെ? അവനിൽ മാത്രമാണ് ജീവനുള്ള പ്രത്യാശ. അതെ, ആ ജീവിക്കുന്ന യേശുവിൻ്റെ ജീവനോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവനുള്ള പ്രത്യാശ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതിനാൽ പിതാവായ ദൈവത്തിന് നമുക്ക് സ്തോത്രം കരയറ്റാം. സ്റ്റേ ബ്ലെസ്ഡ്.